നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബാക്ക് ടു സ്കൂൾ ഷോപ്പിംഗ് വ്ളോഗാണ്. ഒരുപാട് റിക്വസ്റ്റും കമൻസും വന്നിട്ടുള്ള വീഡിയോ ആണ്. പക്ഷെ ഒരുപാട് ലേറ്റ് ആയിട്ടാണ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോഴും കമൻസ് വരുന്നത് കൊണ്ടാണ് കേട്ടോ ഇത് പോസ്റ്റ് ചെയ്യാൻ ഓർത്തത്. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലോങ് വീഡിയോ വേണമെന്ന് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊന്നൂസ് ബാഗ് വാങ്ങാൻ പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. ഡോറയുടെ ബാഗ് വാങ്ങാൻ പോവുകയാണോ? ഇഷ്ടമാണോ? നമുക്കേ യൂണിക്കോൺ ബാഗ് വാങ്ങിയാലോ? ദൈവമേ, ഡോറയുടെ ബാഗ് തീർന്നോന്ന് അറിയില്ല. ഇപ്പൊ ജൂൺ, അതായത് ഇന്ന് ജൂൺ 2 എല്ലാ കുട്ടികളും മേടിച്ചു. സ്കൂൾ അടച്ചപ്പോൾ മുതൽ എനിക്ക് യൂണിക്കോണിൻ്റെ ബാഗ് മാത്രം മതി എന്നാണ് പൊന്നൂസ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടപ്പോൾ അത് ഡോറയുടെ ബാഗാക്കിയിട്ട്. അപ്പോൾ എപ്പോഴത്തെയും പോലെ അച്ഛനെ വെയിറ്റ് ചെയ്ത് ക്ഷമ നശിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. അങ്ങനെ ഇതേ അച്ഛൻ വന്നപ്പോഴേക്കും നമ്മൾ കടയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കടയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരുപാട് കാർട്ടൂൺ തീമൊക്കെയുള്ള ബാഗ് അവൈലബിൾ ആയിരുന്നു. യൂണിക്കോണിൻ്റെ ബാഗ് മതി എന്ന് പറഞ്ഞപ്പോൾ ആദ്യം നമ്മൾ എറണാകുളത്ത് പോകാമെന്നാണ് കേട്ടോ കരുതിയത്. പിന്നെ അത് ഡോറ മതി എന്നായപ്പോൾ നമ്മൾ വീടിനടുത്തുള്ള കടയിൽ തന്നെ വന്നു. ഡോറ ഒരുവിധം എല്ലാ കടയിലും അവൈലബിൾ ആയിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ചെന്നപ്പോൾ തന്നെ അവർ ഫ്രോസൺ തീമിൻ്റെ ബാഗാണ് കൂടുതലും കാണിച്ചത്. കാരണം അതായിരുന്നു കൂടുതൽ പേര് വാങ്ങിയതെന്ന് പറഞ്ഞു. അപ്പോൾ അതേ പൊന്നൂസ് അവിടുത്തെ നോക്കിയിട്ട് ഡോറയുടെ ബാഗൊന്നും കണ്ടില്ല കേട്ടോ. പിന്നെ കുറച്ച് ദൂരെ നോക്കിയപ്പോൾ അതേ ഒരുപാട് ബാഗ് കണ്ടപ്പോൾ അതിൽ ഡോറ ഉണ്ടാകുമെന്നും പറഞ്ഞ് പൊന്നൂസ് അതേ ഓടിപ്പോയിട്ടുണ്ട്. പക്ഷെ അതിലൊന്നുമില്ല. കൂടുതൽ സ്പൈഡർമാൻ്റെയൊക്കെ ആയിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. അതൊന്നും തന്നെ പൊന്നൂസിന് ഇഷ്ടമായില്ല കേട്ടോ. അങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് അച്ഛൻ അവിടെ നിന്ന് ഡോറയുടെ ബാഗ് കിട്ടിയെന്നും പറഞ്ഞ് പൊന്നൂസിനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ പൊന്നൂസ് ഓടിയിട്ടോ. ഈ ഒരു ഒറ്റ ബാഗ് മാത്രം അവിടെ ഡോറയുടെ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് കണ്ടപ്പോൾ തന്നെ പൊന്നൂസിന് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് കുറച്ചും കൂടി വേറെയൊക്കെ നോക്കണമെന്നുണ്ടായിട്ടോ. കാരണം ഈ ഒരു ഒറ്റ പീസുകളെന്നൊക്കെ പറയുമ്പോൾ അത് മേടിക്കാനായിട്ട് ഇനിയുണ്ടോ വേറെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. പക്ഷേ പൊന്നൂസ് അപ്പോൾ തന്നെ ഇത് മതി എന്നും പറഞ്ഞത് സിബൊക്കെ തുറന്ന് നോക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇഷ്ടായോ തിരിഞ്ഞ? ആ ഇത് കുഴപ്പമില്ല. അയ്യോ ഭയങ്കര വലുത് തോന്നണല്ലേ, വലുതാണ് ഇത്. കറക്റ്റ് അല്ലേ? കണ്ണാടി നോക്കാം, കണ്ണാടി നോക്കിക്കോ. ആ കൊള്ള കുഴപ്പമില്ല. ആളൊരു വലിയ ബാഗ്. ഇവിടെ കണ്ണാടി ഉണ്ടാണ് ഇത്രയും കറങ്ങിയത്. കണ്ണാടി നോക്ക്. പിന്നെ നമ്മൾ കുറച്ച് ചെരുപ്പൊക്കെ നോക്കി. സ്കൂൾ യൂണിഫോമിൻ്റെ ഒപ്പം ഇടേണ്ട ബ്ലാക്ക് ഷൂ പ്ലേ സ്കൂളിൽ ഇടുന്നത് തന്നെ ഉണ്ട് കേട്ടോ പൊന്നൂസിന്. അത് പുതിയതായിരുന്നു, അത് യൂസ് ചെയ്തിട്ടില്ല. അപ്പം നമ്മൾ ബ്ലാക്ക് ഷൂ നോക്കിയില്ല, പകരം വേറൊരു ചെരുപ്പും കൂടി പൊന്നൂസിന് നോക്കി. അപ്പം ഇത് കണ്ടപ്പോൾ തന്നെ അച്ഛന് ഇഷ്ടമായിട്ടോ. അങ്ങനെ നമ്മൾ കടയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോയതൊരു സൂപ്പർ മാർക്കറ്റിലേക്കാണ്. അപ്പോൾ വാട്ടർ ബോട്ടിൽ വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയത്. ഏതാണ്? പിങ്ക് മതിയോ? വേറെ കളർന്നോ? ഇതാണല്ലേ ബാഗിൻ്റെ. സ്പൈഡർമാൻ്റെ മതിയോ? അതായത് അതിൻ്റെ ഉള്ളിൽ വെള്ളം അറിയില്ല എത്ര അഴുക്കണ്ടാവുന്ന അറിയാൻ പറ്റൂല. ഇതിനകത്ത് വെള്ളം കാണാൻ പറ്റും. വെള്ളം കാണുന്നത് കുറച്ചും കൂടി നല്ലത്. വെള്ളം കാണണം പൊന്നു. അതിനകത്ത് എത്ര വെള്ളം ഉണ്ടെന്ന് എങ്ങനെ അറിയും? എങ്ങനെ അറിയും? മിക്കി മൗസ് അവിടെ ഇതേ മിക്കി മൗസ് കണ്ടുപിടിച്ചല്ലോ പൊന്നൂസ്. ഇത് മതിയോ?
സത്യം പറഞ്ഞാൽ നമുക്ക് എല്ലാ വാട്ടർ ബോട്ടിലും ഇഷ്ടമായി ഏതെടുക്കണോ എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. പിന്നെ കുറച്ചും കൂടി വെള്ളം കാണാൻ പറ്റുന്ന ടൈപ്പാണ് കുറച്ചും കൂടി നല്ലതെന്ന് തോന്നി. ഞങ്ങളൊരു പ്ലാസ്റ്റിക്കിൻ്റെ വാട്ടർ ബോട്ടിലാണ് കേട്ടോ എടുത്തത്. അങ്ങനെ വാങ്ങിച്ചപ്പോൾ അങ്ങനെ ചിന്തിച്ചൊന്നുമില്ല. പക്ഷേ ഒരുപാട് പേര് കമൻസ് ഇട്ടായിരുന്നു പ്ലാസ്റ്റിക് നല്ലതല്ല, സ്റ്റീലിൻ്റെയൊക്കെ കിട്ടുമെന്നുള്ളത്. അപ്പം ഞങ്ങൾ അത്രയും ചിന്തിച്ചില്ല, ജസ്റ്റ് ഇങ്ങനെ വാങ്ങിയതാണ്. എനിക്ക് ബ്ലൂ മതി. പൊന്നൂസിന് ഏത് വേണം? അശോ എനിക്കെന്ന് പറഞ്ഞത് പൊന്നൂസിന് ബ്ലൂ മതി. ആ ബ്ലൂ കളർ വാട്ടർ ബോട്ടിൽ വാങ്ങിയിട്ട് നമ്മൾ പോകുന്നു കേട്ടോ. പോകുന്ന വഴി അപ്പം അത് അവിടെ കുറച്ച് ക്ലേ ഒക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു, അത് കണ്ടപ്പോൾ തന്നെ പൊന്നൂസ് എടുത്തു. പിന്നെ നമ്മളത് പിന്നെ വാങ്ങാമെന്ന് പറഞ്ഞ് വെച്ചിട്ടോ. പിന്നെ കുറച്ച് വെജിറ്റബിൾസിൻ്റെ ഒരു ടോയ്സ് ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു, അപ്പം അതൊന്നും നമ്മളിപ്പോൾ എടുത്തില്ല. അങ്ങനെ ഇപ്പോൾ പൊന്നൂസ് ഒരുപാട് കാര്യങ്ങൾ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ബുക്ക്സ്, സ്ലേറ്റ്, പെൻസില് ഇതെല്ലാം നമ്മൾ നേരത്തെ തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇപ്പോൾ വാങ്ങിയതല്ല, പ്ലേ സ്കൂളിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിയതായിരുന്നു. ഇനി നമ്മൾ കുട വാങ്ങാമെന്ന് കരുതിയപ്പോഴാണ് കേട്ടോ കുട വാങ്ങണ്ട, ഡോറയുടെ ഒരു കുട വാങ്ങി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അമ്മമ്മ ഫോൺ ചെയ്തത്. അപ്പോൾ നമ്മൾ നേരെ വീട്ടിൽ വന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെ നമ്മൾ ഇത് റെഡിയായി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. പൊന്നൂസിനോട് ജസ്റ്റ് അമ്മാമ്മയുടെ വീട്ടിൽ പോകുന്നതെന്നേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. പിന്നെ അമ്മാമ്മേനോടാണെങ്കിലും നമ്മൾ പൊന്നൂസ് ഇല്ല, നമ്മൾ മാത്രമായിട്ട് വരുന്നു എന്നാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അടുത്ത അമ്മാമ്മ വന്നത് പൊന്നൂസിനെ എടുത്തോണ്ട് റൂമിലേക്ക് പോയിട്ടോ. അങ്ങനെ ഇതേ ചിറ്റ വന്ന് പൊന്നൂസിന് ഡോറയുടെ കുട കൊടുത്തിട്ടുണ്ട്. ശരിക്കും നമ്മൾ ബാഗ് വാങ്ങുന്നതിന് മുൻപേ ഇവർ ഈ കുട വാങ്ങി വെച്ചിരിക്കുവാണ് കേട്ടോ. അപ്പൊ രണ്ടും സെയിം തന്നെയായി. ഡോറ ബാഗ്, ഡോറ കൊട, ഡോറ ബുജ്ജി, ഡോറ സൈക്കോളിന്ന്. ഇങ്ങോട്ട് വരുന്ന വഴി ഫുൾ പൊന്നൂസ് ഉറക്കത്തിലായിരുന്നു. അപ്പോൾ ആ ഒരു ഉറക്കപ്പിച്ച് ഇതുവരെ മാറിയിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും ചിറ്റ പുഴവക്കത്ത് ഊഞ്ഞാലാടാന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ടുണ്ട്. ഈ ഒരു കോമ്പൗണ്ടിലുള്ളത് ഫുൾ പൊന്നൂസിൻ്റെ അമ്മാമ്മയുടെ അപ്പാപ്പയുടെയും വീടാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ വീടാണിത്, പൊന്നൂസിൻ്റെ അമ്മയുടെ അമ്മ വീടാണിത്. ഊഞ്ഞാൽ പുഴയിലോട്ടായിരിക്കുമോ വീഴണത്? അങ്ങനെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുമ്പോഴേ പൊന്നൂസിൻ്റെ മാമം വന്നു, അപ്പാപ്പ വന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും പൊന്നൂസിൻ്റെ വേറൊരു അമ്മാമ്മയും ചിറ്റയും കൂടി വന്നു കേട്ടോ. അവരിവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്കൊന്നും അറിയില്ലായിരുന്നു പൊന്നൂസ് വരുന്ന കാരണം. അപ്പോൾ അത് അവർക്ക് ശരിക്കും ഒരു സർപ്രൈസ് ആയിട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും പൊന്നൂസിനെ കൂടി ഊഞ്ഞാലാടാനായിട്ട് ഇവിടെ ക്യൂ ആയിട്ടോ. അപ്പോൾ അത് ഓരോ ചിറ്റന്മാർ വന്ന് മാറി മാറി പൊന്നൂസിനെ കൂടി ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുവാണ്. പക്ഷേ പൊന്നൂസ് ആ സമയം ഫുൾ കൊടയിലോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. പൊന്നൂസിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ അതേ നമ്മൾ കുട എടുത്തു കൊടുത്തു. പക്ഷേ പൊന്നൂസ് വേഗം ഉറങ്ങിയിട്ടോ. ഈ കുട കിട്ടിയപ്പോൾ ഊഞ്ഞാലയൊന്നും വേണ്ടാന്നായിരുന്നു പൊന്നൂസിന്. അങ്ങനെ നമ്മുടെ ഷോപ്പിംഗ് വ്ളോഗ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബോക്സും ലഞ്ച് ബോക്സൊക്കെ ഞാൻ പിന്നീട് ഒരു വീഡിയോ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ താങ്ക് യു.